ഡോക്ടർ അബ്ദുൽ വഹാബ്, ഇവിടെ ഉയർന്ന ഒരു പ്രധാന വിഷയം, അതായത് സർക്കാർ തലത്തിൽ അങ്ങനെ ഒരു ആലോചനയുണ്ട്, ഈ കുട്ടികളുടെ കാര്യം അനിശ്ചിതമായി മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ കോളേജുകളിൽ പഠിപ്പിച്ച് കളയാം ഈ കുട്ടികളെ എന്നുള്ളൊരു ആലോചന തുടങ്ങിയിട്ടെങ്കിലും ഉണ്ട്, അതിൻ്റെ അന്തിമ തീരുമാനമായിട്ടില്ല. പക്ഷേ അപ്പോൾ IMA പോലുള്ള സംഘടനകൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ നിലവാരവുമായി ബന്ധപ്പെട്ടാണ്. ഒപ്പം ഇവിടുത്തെ കുട്ടികളുടെ എതിർപ്പ് സ്വാഭാവികമായി ഉണ്ടാകും ഈ വിഷയങ്ങളിലൊക്കെ. ഇവർ എൻട്രൻസൊക്കെ പാസ്സായി വരുന്ന കുട്ടികൾ, അവിടെ പണം ഉണ്ടെങ്കിൽ പ്രവേശന പരീക്ഷയൊന്നും ഇല്ലാതെ ഏത് കോളേജിൽ അഡ്മിഷൻ കിട്ടുന്ന സാഹചര്യമുണ്ട്, ഒരു കൺസൾട്ടൻറ്റുമായി ബന്ധപ്പെട്ടാൽ എന്നുള്ള ഒരു ആക്ഷേപം അത്തരത്തിലുണ്ട്. IMA ഒക്കെ വലിയ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. താങ്കൾക്ക് മനസ്സിലായ കാര്യം എന്താണ്? ഈ കുട്ടികളെ അവിടെ എത്തിക്കാൻ പണമുണ്ടെങ്കിൽ, ആവശ്യമായ ഫീസ് ഉണ്ടെങ്കിൽ ഏത് കുട്ടിക്കും അഡ്മിഷൻ കിട്ടുന്ന ഒരു സാഹചര്യം അവിടെയുണ്ടോ? ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, പണമുള്ളവർ മാത്രമല്ല ഉക്രൈനിൽ വന്ന് പഠിക്കുന്നത്, സാധാരണക്കാരുടെ മക്കള്, ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് വരുന്ന എത്ര സ്റ്റുഡൻസ് ഉക്രൈനിലെ പല യൂണിവേഴ്സിറ്റികളിലും പഠിക്കും. ഇപ്പോഴത്തെ റിപ്പോർട്ട് അനുസരിച്ച് 3123 മലയാളികളാണ് ടോട്ടൽ ഇവാക്വേഷനിൽ ഉണ്ടായിരുന്നതാണ് എന്നാണ് ഇപ്പൊ നോർക്കയുടെ ഇത് വെച്ച് അറിയുന്നത്. ഇതില് 2000 പേരെങ്കിലും ലോണോട് കൂടി വന്നവരായിരിക്കും. പല പല ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് വരുന്ന സാധാരണക്കാരുടെ മക്കൾ. ഞാനും ഒരു മെഡിക്കൽ ഗ്രാജുവേറ്റ് ആണ്, ഞാനും ഉക്രൈനിൽ നിന്ന് തന്നെയാണ് പഠിച്ചിറങ്ങിയത്. അപ്പോ ഇതിപ്പോ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വന്ന കുറെ കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. പൈസ ഉള്ള ആൾക്കാരുടെ മക്കളൊക്കെ ഉക്രൈനിലല്ല വന്ന് പഠിക്കുന്നത്, അവര് പല യൂറോപ്യൻ രാജ്യത്തോ അല്ലെങ്കിൽ UKയിലോ USAയിലോ കാനഡയൊക്കെ ചൂസ് ചെയ്തായിരിക്കും പോകുന്നത്. ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസ് മോസ്റ്റ്ലി അങ്ങനെ ആവാനാണ് സാധ്യത. അപ്പൊ യുക്രൈൻ പോലത്തെ രാജ്യത്ത് പൈസ മാത്രം കൊണ്ടല്ല അഡ്മിഷൻ കിട്ടുന്നത്, അവരതിൻ്റെതായ മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യ നേരത്തെ വെച്ചിരുന്ന ഒരു ഫിസിക്സ് കെമിസ്ട്രി ബയോളജി 50% മാർക്കും നീറ്റിന്റെ ക്വാളിഫിക്കേഷൻ ആ ലെവൽ മാർക്സും ബേസ് ചെയ്തിട്ടാണ് ഇന്ത്യൻ സ്റ്റുഡൻസിന് യുക്രൈനിലുള്ള യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ കൊടുക്കുന്നത്. സോ നമുക്ക് ആ എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ അഡ്മിഷൻ കിട്ടും. അതിന്റെ കൂടെ യൂണിവേഴ്സിറ്റി പറയുന്ന ഫീസ് എത്രയാണോ, 3500 ടു $4,800 വരുന്ന പല പല യൂണിവേഴ്സിറ്റികളുണ്ട്. അപ്പോ അത് നോക്കി അവർ സെലക്ട് ചെയ്തെടുക്കുന്നു. അതാണ് കാര്യം. അതായത് ഈ എന്തായാലും IMA ആ വിഷയത്തിൽ മറുപടി പറയാനുണ്ട് ഡോക്ടർ സുൽഫി നൂഹിൻ്റെ ഭാഗത്ത് നിന്ന്. ഒപ്പം അപർണയ്ക്കും കുറച്ചുകൂടി കാര്യങ്ങളിൽ വ്യക്തത വരുത്താനുണ്ട്. അപർണയ്ക്കും എന്തായാലും അവിടെ അനുഭവ പരിചയമുള്ള ഒരാൾ കൂടിയാണല്ലോ.